പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അറസ്റ്റിൽ. വിവിധ കേസുകളിൽ ജാമ്യം തേടി ഇസ്ലാമാബാദ് ഹൈക്കോടതിയിലെത്തിയപ്പോളായിരുന്നു അറസ്റ്റ്. അൽ ഖാദിർ അഴിമതി കേസിലാണ് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഇമ്രാനെ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി ആതിര ചേരുകയാണ്. ആതിര, പാകിസ്ഥാനിലുടനീളം പ്രതിഷേധങ്ങളും പ്രകോപനങ്ങളും എല്ലാം ഉണ്ടാകുന്നു എന്നറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അവിടെ സംഭവിക്കുന്നത്? ദേവിക, ഇമ്രാൻഖാന്റെ അറസ്റ്റിൽ പാകിസ്ഥാനിൽ ഒട്ടാകെ വൻ പ്രതിഷേധമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇമ്രാൻഖാന്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ അവിടുത്തെ രാജ്യത്തെ ജനങ്ങളോടെല്ലാം പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ PTI ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് പാകിസ്ഥാനിൽ ഒട്ടാകെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. കൊറ്റ, ലാഹോർ, കറാച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ആക്രമണ സംഭവങ്ങളും നിരവധിയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ കറാച്ചിയിൽ ഉൾപ്പെടെ റോഡുകൾ ഈ അനുയായികൾ, ഇമ്രാൻഖാന്റെ അനുയായികൾ തടയുന്ന റോഡുകൾ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്യുന്നൊരു സാഹചര്യവുമുണ്ട്. ഒരു വാഹനങ്ങൾക്ക് തീയിടുക, അതുപോലെ തന്നെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ്റെ വീടിനു നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധിയായ പ്രതിഷേധങ്ങളാണ് രാജ്യത്തെ ജനങ്ങളുടെയും PTI ഇമ്രാൻഖാൻ അനുയായികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇമ്രാൻഖാൻ്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിഷേധവുമായി ഇത് രാജ്യത്തിന് വേണ്ടി തെരുവിലിറങ്ങേണ്ട സമയമാണെന്നും ഇതിനെ പ്രതിരോധിക്കണമെന്നും ഉൾപ്പെടെ പറഞ്ഞ് പ്രതിഷേധത്തിന് PTI ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ട്വിറ്ററിലൂടെ ഉൾപ്പെടെ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് നാടകീയമായ പ്രതിഷേധ പ്രകടനങ്ങൾ ഉൾപ്പെടെ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ദേവിക, വൈകുന്നേരത്തോടെയാണ് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തത്, പാകിസ്ഥാൻ റേഞ്ചേഴ്സ് അറസ്റ്റ് ചെയ്തത്. അൽ ഖാദിർ എന്ന കേസിലാണ് അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. തോഷഖാൻ ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ അറസ്റ്റ് വാറണ്ട് ഇമ്രാൻഖാനെതിരെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. ഈ കേസുകളിൽ ജാമ്യം തേടുന്നതിനായി കോടതിയിൽ എത്തിയ സമയത്തായിരുന്നു ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. കോടതിയുടെ ജനൽച്ചില്ലകൾ തകർത്ത് റേഞ്ചേഴ്സ് കോടതി മുറിക്ക് അകത്ത് കടന്നുള്ള രീതിയിൽ ഒരു നാടകീയമായ ഒരു അറസ്റ്റ് തന്നെയായിരുന്നു കോടതിക്കകത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ കോടതി ഉദ്യോഗസ്ഥരോട് വിശദീകരണവും തേടിയിരുന്നു. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടെ ഇമ്രാൻഖാനെ തള്ളിയിട്ടു, അതുപോലെ തന്നെ ക്രൂരമായി മർദ്ദിച്ചു തുടങ്ങിയ ആരോപണങ്ങളും PTI പാർട്ടി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ കൂടിയാണ് ഇത്തരത്തിൽ വലിച്ചിഴച്ച് കൊണ്ടുപോകുകയാണ് ചെയ്തത് ഉൾപ്പെടെ പറഞ്ഞാണ് PTI പ്രതിഷേധവുമായി രംഗത്തെത്താൻ ജനങ്ങളോടും അതുപോലെ തന്നെ ഇമ്രാൻ അനുകൂലികളോടും ആവശ്യപ്പെട്ടിരുന്നത്. ദേവിക, അതോടൊപ്പം തന്നെ ഇമ്രാൻഖാന്റെ അഭിഭാഷകർക്ക് സാരമായി തന്നെ പരിക്ക് പറ്റിയിരുന്നു. അവർ വൈദ്യസഹായം തേടുകയും ചെയ്തിരുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ പുറത്തു വിട്ടതുമാണ്. ഈ ഒരവസ്ഥയിൽ അവർക്കെതിരെ നടന്ന ഈ ഒരു അതിക്രമത്തിൽ എന്തെങ്കിലും നടപടി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ? അതുപോലെ തന്നെ കോടതി വിശദീകരണം ചോദിച്ചു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ദേവിക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോഷഖാൻ ഉൾപ്പെടെയുള്ള നിരവധി കേസുകളാണ് ഇമ്രാൻഖാനെതിരെ ഉണ്ടായിരുന്നത്. ഈ കേസുകളിൽ ജാമ്യം തേടിയാണ് ഇമ്രാൻഖാൻ ഇന്ന് കോടതിയിൽ എത്തിയിരുന്നത്. കോടതി മുറിക്ക് അകത്തിരിക്കുന്നതിനിടെ റേഞ്ചേഴ്സ് കോടതിയുടെ ജനൽച്ചില്ലകൾ തകർത്ത്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നോക്കിയാൽ അറിയാം, നിരവധിയായ റേഞ്ചേഴ്സ് ജനൽച്ചില്ലകൾ തകർത്ത് ഒട്ടും അത്തരത്തിലാണ് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അറസ്റ്റിനിടെ ഇമ്രാൻഖാന്റെ അഭിഭാഷകനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇമ്രാൻഖാൻ നേരത്തെ തന്നെ തനിക്കെതിരെ അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഒരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അൽ ഖാദിർ കേസിൽ തനിക്കെതിരെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് അതിന് താൻ മാനസികമായി തയ്യാറാണെന്നും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു അറസ്റ്റ് തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കോടതി മുറിക്കകത്ത് കടന്നുള്ള ഒരു അറസ്റ്റ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ഈ ഒരു റേഞ്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടിയെ കോടതിയും അപലപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വിശദീകരണം അപ്പോൾ തന്നെ കോടതി വിശദീകരണം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിശദീകരണം നൽകുന്നതിന് ശേഷമായിരിക്കും കൂടുതൽ നടപടികൾ എന്തൊക്കെ നടപടികളിലേക്കായിരിക്കും കോടതി കടക്കുക എന്നതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തത വരിക. ദേവിക.
അതിനോടൊപ്പം തന്നെ പി ടി ഐ അതിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. ഇമ്രാൻഖാനെ വലിച്ചിഴച്ചുകൊണ്ട് ചില അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിൽ യാതൊരു തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഒരു അടിസ്ഥാനവും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ പി ടി ഐ അതിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ, അല്ലെങ്കിൽ ഇമ്രാൻഖാന്റെ അനുയായികൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ ഇമ്രാൻഖാൻ എവിടെയാണ്? അത്തരത്തിലും വിവരങ്ങൾ ലഭ്യമല്ല. ഇമ്രാൻഖാനെ മെഡിക്കൽ പരിശോധനയ്ക്ക് അയച്ചു എന്നുള്ളൊരു വിവരം നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇമ്രാൻഖാൻ്റെ സാഹചര്യം എന്താണെന്ന് അറിയില്ല. എന്തുതന്നെയായാലും പാകിസ്ഥാനിൽ പ്രതിഷേധങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. കറാച്ചിയിൽ ഉൾപ്പെടെ പാകിസ്ഥാനിൽ ഉടനീളം ഇമ്രാൻഖാൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങി ശക്തമായി തന്നെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇമ്രാൻഖാൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവിക, അതിന് പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ പ്രതിഷേധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളെല്ലാം തന്നെ കത്തിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായെന്നും അറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഏതൊക്കെ തരത്തിലുള്ള രീതിയിലാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്? ദേവിക, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖൈബർ പഷ്തൂൺ പ്രവിശ്യയിൽ, അതുപോലെ തന്നെ കൊറ്റ, കറാച്ചി, ലാഹോർ തുടങ്ങി പാകിസ്ഥാൻ്റെ എല്ലാ പാകിസ്ഥാനിലുടനീളം ഇമ്രാൻ അനുയായികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു റോഡുകൾ അടച്ചുള്ള പ്രതിഷേധവും, അതുപോലെ തന്നെ ഒരു സൈനിക ഉദ്യോഗസ്ഥന് നേരെ വീടിന് നേരെ ആക്രമണം ഉണ്ടായി. ഇത്തരത്തിൽ അക്രമശക്തമായ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് പാകിസ്ഥാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കലാപ സാഹചര്യമാണ് പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത് എന്ന് തന്നെ പറയാം. ശരി, വ്യക്തമാണ്. അതിന് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അറസ്റ്റിലായിരിക്കുന്നു. വിവിധ കേസുകളിൽ ജാമ്യം തേടി ഇസ്ലാമാബാദ് ഹൈക്കോടതിയിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. അൽഖാദിർ അഴിമതി കേസിലാണ് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മാധുരി.